ഡിയേഴ്സ്, അസ്സലാമു അലൈക്കും. വെൽക്കം ബാക്ക് ടു മൈ ചാനൽ. ഹാപ്പി ന്യൂ ഇയർ ടു ഓൾ. എല്ലാവർക്കും ഒരു പുതുവർഷം ആശംസിക്കുന്നു. ഈ ഒരു വർഷത്തെ ആദ്യത്തെ വീഡിയോ ആണിത്. സേമിയവും ചിക്കനും വെച്ചിട്ട് എളുപ്പത്തിൽ ചെയ്തെടുക്കാൻ പറ്റിയിട്ടുള്ള ഒരു അടിപൊളി ടേസ്റ്റിലുള്ള ഒരു റെസിപ്പിയാണ് ഇന്നത്തെ വീഡിയോയിൽ കാണിക്കുന്നത്. ഇതിനായിട്ട് ഞാനിതാ ഇവിടെ 400 ഗ്രാം സേമിയാണ് എടുത്തിട്ടുള്ളത്. സേമിയ ചെറുതായിട്ട് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ദാ ഒരു പാനിലേക്ക് 2 ടീസ്പൂൺ ഗീയും കുറച്ച് വെളിച്ചെണ്ണയും ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. വെളിച്ചെണ്ണ നന്നായി ചൂടായി വരുന്ന സമയത്ത് നമുക്ക് ഈ ഒരു സേമിയ ഒന്ന് റോസ്റ്റ് ചെയ്തെടുക്കാം. വെളിച്ചെണ്ണക്ക് പകരം നിങ്ങൾക്ക് സൺഫ്ലവർ ഓയിൽ വേണമെങ്കിലും എടുക്കാവുന്നതാണ്. എണ്ണ നന്നായി ചൂടായി വന്നിട്ടുണ്ട്. ഇനി നമ്മൾക്ക് ഇതിലേക്ക് പൊടിച്ചു വെച്ചിട്ടുള്ള സേമിയ ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് റോസ്റ്റ് ചെയ്തെടുക്കാം. നമ്മുടെ ചാനലിലേക്ക് ആദ്യമായിട്ട് വന്ന വ്യൂവേഴ്സ് ഉണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. താഴെ കാണുന്ന റെഡ് സബ്സ്ക്രൈബ് ബട്ടണിൽ ഒന്ന് പ്രസ് ചെയ്യുക. അപ്പോൾ ഒരു കുഞ്ഞു ബെല്ലൈക്കൺ കാണാം. അതിൽ ഓൾ എന്ന ഓപ്ഷനിൽ പ്രസ് ചെയ്താലാണ് ഞാനിടുന്ന വീഡിയോകൾ നിങ്ങൾക്ക് ലഭിക്കുക. അങ്ങനെ ഇപ്പോൾ ദാ സേമിയ ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമ്മൾക്ക് ചിക്കൻ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം. ഇതിനായിട്ട് ഞാനിവിടെ 400 ഗ്രാം ചിക്കനാണ് എടുത്തിട്ടുള്ളത്. ഇതിലേക്ക് കുറച്ച് മുളക് പൊടി, മഞ്ഞൾപ്പൊടി, കുറച്ച് ലെമൺ ജ്യൂസ്, ആവശ്യത്തിനുള്ള ഉപ്പ് എന്നിവ ചെയ്ത് മാരിനേറ്റ് ചെയ്തെടുത്തിട്ടുള്ളതാണിത്. അങ്ങനെ അതാ ചിക്കനും ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഞാൻ ആ ഒരു സെയിം ഓയിലിലേക്ക് തന്നെ 2 വലിയ സവാള സ്ലൈസ് ചെയ്തെടുത്തിട്ടുണ്ട്. അതും ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. സവാളയും 2 പച്ചമുളകും ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനിയിപ്പോൾ ഇതാ പെട്ടെന്ന് വഴണ്ടി വരുന്നതിന് വേണ്ടി ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുത്തൊന്ന് അടച്ചു വെച്ച് വേവിച്ചെടുക്കാം. അതിനിടയിൽ തുറന്നു കൊടുത്തിട്ട് ഞാനിപ്പോൾ ഇതാ 1/2 ടീസ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഇവയെല്ലാം കൂടെ ചേർന്ന് നന്നായിട്ടൊന്ന് കമ്പൈൻ ചെയ്ത് വരുന്നവരെ അടച്ചു വെച്ച് നമുക്ക് വേവിച്ചെടുക്കാം. അപ്പോൾ നിങ്ങൾ എടുക്കുന്ന സേമിയത്തിൻ്റെ അളവിനനുസരിച്ച് സവോളയുടെ അളവും ചിക്കൻ്റെ അളവൊക്കെ കൂട്ടിയും കുറച്ചൊക്കെ എടുക്കാവുന്നതാണ്. അങ്ങനെ അത് അവിടെ നിന്ന് വഴണ്ടി വരുന്ന സമയം കൊണ്ട് ഞാനിതാ സേമിയ ഒന്ന് കുക്ക് ചെയ്തെടുക്കുകയാണ്. ഇതിനായിട്ട് കുറച്ച് വെള്ളം വെച്ചിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ നേരത്തെ റോസ്റ്റ് ചെയ്ത് വെച്ചിട്ടുള്ള സേമിയ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മൾക്ക് ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. സേമിയ ഒരുപാട് കുക്ക് ചെയ്തെടുക്കൊന്നും വേണ്ട. ജസ്റ്റ് ഒരു 3-4 മിനിറ്റ് ഒക്കെ ആകുമ്പോഴേക്കും സേമിയ നന്നായിട്ട് കുക്കായി കിട്ടിയിട്ടുണ്ടാവും. അപ്പോഴേക്കും നമ്മളുടെ സവോള നന്നായിട്ട് വഴഞ്ഞു വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഞാനിപ്പോൾ ചെറിയ 2 തക്കാളിയാണ് കട്ട് ചെയ്തെടുത്തിട്ടുള്ളത്. അത് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. 2 തക്കാളിയും കുറച്ച് ക്യാരറ്റും കൂടെ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് വെജിറ്റബിൾസ് നിങ്ങളുടെ കയ്യിൽ വേറെ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ അതും കൂടെ ചേർത്ത് കൊടുക്കാം. ഞാനിപ്പോൾ ക്യാരറ്റാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ബീൻസോ കോളിഫ്ലവറോ അങ്ങനെ എന്തെങ്കിലും വേണമെങ്കിൽ ചേർത്ത് കൊടുക്കാം. ഇപ്പോൾ സവാളയും കൂടെ നന്നായി വഴഞ്ഞു വന്നതിന് ശേഷം ഇതിലേക്ക് ആവശ്യമായിട്ടുള്ള ഒരു പൊടികൾ ചേർത്ത് കൊടുക്കുകയാണ്. ഞാനിപ്പോൾ ദാ 1/4 ടീസ്പൂണ് പെപ്പർ പൗഡർ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് 1/2 ടീസ്പൂൺ മല്ലിപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. 1/2 ടീസ്പൂൺ ഗരം മസാല പൗഡർ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് 2 ടീസ്പൂണ് ചിക്കൻ മസാല പൗഡറാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇനി ആ റോസ് സ്മെല്ലൊക്കെ മാറിക്കിട്ടുന്നത് വരെ നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. അപ്പോൾ നിങ്ങൾക്ക് ഒരുപാട് എരിവൊക്കെ ഇഷ്ടമുള്ളവരാണെന്നുണ്ടെങ്കിൽ കുറച്ചും കൂടെയൊക്കെ കുരുമുളക് പൊടിയും ചിക്കൻ മസാല പൗഡറൊക്കെ ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഞാനിപ്പോൾ ഒരു നോർമൽ എരിവ് ആ ഒരു രീതിയിലാണ് ചെയ്തെടുക്കുന്നത്. കുട്ടികൾക്കൊക്കെ കഴിക്കാനുള്ളതായതുകൊണ്ട് തന്നെ നോർമലായിട്ടുള്ള എരിവിലാണ് ഉണ്ടാക്കിയെടുക്കുന്നത്.
ഇനി ഇതിലേക്ക് ഒരു ഹാഫ് ലെമണ് പിഴിഞ്ഞെടുക്കുന്നുണ്ട്. അതിനുശേഷം നമ്മൾ നേരത്തെ ഫ്രൈ ചെയ്ത് വെച്ച ചിക്കൻ ഉണ്ടല്ലോ, അതൊന്ന് ഷ്രെഡ് ചെയ്തിട്ട് ഒന്ന് അരിഞ്ഞെടുത്തിട്ട് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത്. എന്നിട്ടിപ്പോൾ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഈ ചിക്കനും ആ മസാലകളും എല്ലാം കൂടെ ചേർന്ന് നന്നായിട്ടൊന്ന് കമ്പൈൻ ചെയ്ത് വരുന്നവരെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഇതിലേക്ക് നമ്മൾ ചെറുതായി കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള മല്ലിയിലയാണ് ചേർത്ത് കൊടുക്കുന്നത്. എന്നിട്ട് നന്നായി അടച്ച് വെച്ചിട്ട് ഒരു 2 മിനിറ്റ് ലോ ഫ്ലെയിമിലിട്ടൊന്ന് കുക്ക് ചെയ്തെടുക്കാം. അപ്പോഴേക്കും നമ്മുടെ സേമിയ നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. എന്നിട്ട് ഞാൻ ഇതിനൊന്ന് ട്രൈ ചെയ്തെടുത്തതാണിത്. നന്നായി വെന്ത് ഉടഞ്ഞു പോവാതിരിക്കാൻ വേണ്ടിയിട്ട് അപ്പോൾ തന്നെ നമ്മൾ ഇതിൻ്റെ മുകളിലായിട്ട് കുറച്ച് പച്ചവെള്ളം ഒഴിച്ചു കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് ഡ്രൈ ചെയ്തെടുത്താൽ മതിയാകും. ഇനി നമ്മൾക്ക് ഇവയെല്ലാം കൂടെ ചേർന്ന് ഒന്ന് ദം ചെയ്തെടുക്കാം. ഈ മസാലയുടെ മുകളിലേക്കായിട്ട് നമ്മൾ ഡ്രൈ ചെയ്ത് വെച്ചിട്ടുള്ള സേമിയ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കുറച്ച് ഗരം മസാലയും അല്പം നെയ്യും ചേർത്ത് കൊടുക്കുക. കൂടാതെ കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള മല്ലിയിലയും കൂടെ ഇതിൻ്റെ മുകളിലായിട്ട് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് ഒരു 10 മിനിറ്റ് ഒന്ന് ദം ചെയ്തെടുക്കുക. ഈ ഒരു സേമിയയും മസാലയും ഒക്കെ കൂടെ ചേർന്ന് നന്നായിട്ടൊന്ന് കമ്പൈൻ ചെയ്ത് വരുന്നവരെ ലോ ഫ്ലെയിമിൽ വെച്ചിട്ടൊന്ന് കുക്ക് ചെയ്തെടുത്താൽ മതി. അങ്ങനെ ഇപ്പോൾ 10 മിനിറ്റൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. നമ്മളുടെ മസാലയും സേമിയയും കൂടെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. എന്നിട്ട് ഇത് ചൂടോടെ തന്നെ സെർവ് ചെയ്യാവുന്നതാണ്. കുട്ടികൾക്കും മുതിർന്നവർക്കുമൊക്കെ വളരെ ഇഷ്ടപ്പെടുന്ന നല്ലൊരു ടേസ്റ്റി ആയിട്ടുള്ള ഒരു വിഭവമാണിത്. ഇത് നമ്മൾക്ക് ലഞ്ചിനായിട്ടും ഡിന്നറിനായിട്ടും ഒക്കെ ചെയ്തെടുക്കാൻ പറ്റുന്ന ഒന്നാണ്. സാധാരണ നമ്മൾ സേമിയ വെച്ചിട്ട് പായസമോ ഉപ്പുമാവ് അങ്ങനെയൊക്കെയല്ലേ ഉണ്ടാക്കാറ്. ഈ ഒരു രീതിയിലൊന്ന് ചെയ്തു നോക്കും, നല്ലൊരു അടിപൊളി ടേസ്റ്റി ആയിട്ടുള്ള ഒരു ഡിഷ്. വീഡിയോ ഇത്രയൊക്കെ തന്നെയുള്ളൂ. എല്ലാവർക്കും പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരേക്കും ബൈ. താങ്ക് യു. താങ്ക്സ് ഫോർ വാച്ചിങ്.